மாறி மறையேண்டதோர்த்த சந்திர நட்சத்திராதிகள் விதும்பும்போ மாற்றமில்லாதெங்கும் விராஜிக்கும் தெய்வமே அங்கையே வாழ்த்துன்னு ஞங்கள் உதிச்செங்கும் பிரபதூகும் பாரிலே சூரியரஷ்மியே காள் பிரசோபிச்சின்னும் பிரசாதமேகும் தெய்வமே அங்கே மகிமா வெற்ற மனோஜ்ஞம். பிதாவின்டேயும் புத்திரன்டேயும் பரிசுத்தாத்மாவின்டேயும் நாமத்தில் ஆமேன். மிசிஹாயில் സ്നേഹമുള്ള சகோதரி சகோதரங்களே, பிரிய மக்களே, இன்று திவசம் பிரபாதம் காணுவான் எனிக்கும் நீங்களுக்கும் சாதிச்சதினோர்த்த தெய்வத்தின் முன்பில் நன்றி பிரகாசிப்பிக்க. தெய்வம் நமக்கு ஒரு திவசம் கூடி தந்திருக்கிறது தெய்வ இஷ்டம் அனுசரித்து பிரவர்த்திக்கன் வேண்டிய பலரும் ஆகிரஹிச்சு அவர்க்கு அது சாதிச்சில்ல. நம்ம கழிவு கொண்டோ, நம்ம குலமகிம கொண்டோ, ஸ்டாட்டஸ் கொண்டோ, ஜோலி கொண்டோ, சௌந்தர்யம் கொண்டோ இல்ல. கர்த்தாவாய இயேசு நம்மளை வீண்டெடுத்தின் பேரிலும் பிதாவாய தெய்வம் தம்பிரான் நம்மளை ஸ்நேகவாத்சல்யத்தோட மாறோடு சேர்த்த அணைச்சின் பேரிலும் மாத்தமான இன்று ஜீவிக்கன் சாதிக்கு. பிதாவாய தெய்வம் தம்பிரானே, ஞங்கள் அங்கே ஆராதிக்கணும், ஸ்துதிக்கணும், மகத்துப்படுத்தும். ஞங்களுக்கு நல்கிய ஈ வலிய தானத்தின் ஞங்கள் நன்றி பரையும். புத்தனாய இயேசுவே, அங்க திரக்தத்தால் ஞங்களை கழுகி விசுத்தீகரிச்ச ഞങ്ങളെ വിലയുള്ളവരാക്കി തീർത്തതിനെ ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന ദിവസം പ്രത്യേകിച്ച് ആത്മീയ വരദാനങ്ങൾ കൊണ്ട് ഞങ്ങൾ നിറയ്ക്കുന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഈ പ്രഭാത വിരുന്നിൻ്റെ മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. അമ്മ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യം ഞങ്ങൾ ഓർക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസം വെച്ച തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. പ്രിയദേവമക്കളെ, ഇന്ന് നമ്മൾ നിയോഗം വെച്ചിരിക്കുക, നമ്മൾ യാതൊരു കാരണവശാലും ചില കാര്യങ്ങൾ പറയരുത് എന്നുള്ള തീരുമാനമെടുക്കുക. ശാപവാക്കുകൾ, അഹങ്കാരത്തിൻ്റെ പേരിൽ, നിരാശയുടെ പേരിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് വിട്ടകന്ന് പോകാതിരിക്കാൻ പ്രത്യേകം നമ്മൾ പരിശ്രമിക്കുക. എല്ലാം ദൈവദാനമാണെന്ന് നമ്മൾ ദൈവത്തിന് മുമ്പിൽ അടിയറു പറഞ്ഞ് എപ്പോഴും ഏറ്റു പറയുക. എനിക്ക് കിട്ടിയിരിക്കുന്ന ആരോഗ്യം, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് നമ്മളെപ്പോഴും മനസ്സിലോർക്കുകയും ആത്മപരിശോധന ചെയ്തുകൊണ്ട് എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞു നടക്കുകയും ചെയ്യുക. അതാണിന്ന് പ്രത്യേകം നിയോഗം വയ്ക്കുക. പ്രിയ ദൈവമക്കളെ, ഇന്നേ ദിവസം പ്രത്യേകിച്ച് ഈ നിയോഗത്തിലൂടെ കടന്നു പോകുവാൻ എപ്പോഴും എൻ്റെ ജീവനായാലും സമ്പത്തായാലും സ്ഥാനമാനമായാലും ജോലിയായാലും പഠിപ്പായാലും എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഓർമ്മ കിട്ടക്കത്ത രീതിയിൽ നമുക്ക് ജീവിക്കുകയും ചെയ്യാം. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ. ഇന്ന ദിവസം പ്രത്യേകിച്ച് നമ്മൾക്ക് സഭാമാതാവ് നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം സങ്കീർത്തന പുസ്തകം 34 അധ്യായത്തിൽ 12-13 വാക്യങ്ങളാണ്. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്ന് നാവിനെ നിയന്ത്രിക്കുക, വ്യർത്ഥ ഭാഷണത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. അതേ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും
നമ്മുടെ കൂടപ്പിറപ്പായി നമ്മൾ കൊണ്ടുനടക്കുന്നത്. എപ്പോഴും തിന്മ പ്രവർത്തിക്കാനുള്ള വശീകരണ ശക്തി പിശാച് നമ്മുടെ കൂടെയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. യാക്കോബ് ശ്ലീഹ പറയുന്നത് പോലെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്ക് തീപ്പൊരി പോലെയാണ്, എല്ലാത്തിനും നശിപ്പിക്കാൻ, ഇഞ്ചിഞ്ചായി കൊല്ലാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ പറയുന്ന ഓരോ വാക്കും തോക്കാണെന്നുള്ള ചിന്തയിലൂടെ കടന്നു പോകുക. വാക്ക് തോക്കാണെന്ന്, അതായത് നമ്മൾ പറയുന്ന വാക്കുകളിലൂടെ ഹൃദയത്തെ മുറിപ്പെടുത്താനും ഒരു മനുഷ്യനെ കൊല്ലാനും സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞു വയ്ക്കുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ കടിഞ്ഞാനിട്ട് നാവിനെ നിയന്ത്രിക്കാൻ നമ്മൾ പരിശ്രമിക്കും. അതുകൊണ്ട് ദൈവം തമ്പുരാൻ ഒരു ഗുഹയിൽ പല്ലുകൾക്കിടയിൽ നാവിനെ വെച്ചിരിക്കുക. എപ്പോഴും പുറത്തെടുക്കാനുള്ളതല്ല, ആവശ്യ നേരത്ത് മാത്രം നമ്മൾ പുറത്തെടുക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു നടക്കരുത്. അതാണ് ഇന്ന് നമ്മൾ പ്രത്യേകമായി ചിന്തിക്കുക. എപ്പോഴും പോസിറ്റീവ് എനർജി ലഭിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിതം ആരംഭിക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, അഹങ്കാരത്തിൽ നിന്ന് നമ്മൾ ഒന്നും പറഞ്ഞു നടക്കരുത്. അഹങ്കാരത്തിൽ നിന്ന് ഒന്നും പറയരുത്. അതായത് എന്നെ തൊടാൻ ആർക്കും സാധ്യമല്ല, എൻ്റെ കഴിവുകൊണ്ട് എല്ലാം ഞാൻ നേടിയെടുത്തു, ഞാൻ എൻ്റെ പ്രത്യേകമായ പരിശ്രമം കൊണ്ട് ഒരു നല്ല വീടുണ്ടാക്കാൻ സാധിച്ചു, ഞാൻ ആത്മാർത്ഥമായിട്ട് പഠിച്ചതിൻ്റെ പേരിൽ എനിക്ക് നല്ല ജോലി കിട്ടാനും നന്നായി പഠിക്കുവാനും സാധിച്ചു. എൻ്റെ എന്നുള്ള ചിന്ത, എനിക്ക് ഈ 10 സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ 50 സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ 1 ഏക്കർ സ്ഥലമോ നമുക്കുണ്ടായത് എൻ്റെ കഠിനാധ്വാനം കൊണ്ടാണ്. അഹങ്കാരത്തിൽ നിന്ന് മനുഷ്യൻ പറഞ്ഞു നടക്കുന്ന കാര്യം ഇതാണ്, എൻ്റെ എന്നുള്ള കാര്യം. അഹങ്കരിക്കുന്നവർ തട്ടി തരിപ്പണമാക്കി കളയുമെന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞു വയ്ക്കുക. എവിടെയൊക്കെ ആരൊക്കെ അഹങ്കരിച്ചിട്ടുണ്ടോ അവരൊക്കെ നാശത്തിലേക്കാണ് കാലെടുത്ത് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എവിടെയും സർവ ഭൂഖണ്ഡങ്ങളിലിരുന്ന ഈ പ്രഭാതി വിരുന്ന് കണ്ടിരിക്കുന്ന എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ഈ പ്രഭാതി വിരുന്നിലേക്ക് കടന്നു വരാൻ സാധിച്ചതിനോർത്ത് നന്ദി പറയുന്നതോടൊപ്പം പ്രത്യേകിച്ച് നമ്മൾ തീരുമാനം എടുക്കുക, അഹങ്കാരത്തോടെ ഞാൻ ഒരിക്കലും ദൈവം തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുകയില്ല എന്നുള്ളത്, ഒന്നും പറഞ്ഞു നടക്കുകയില്ല. പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ എല്ലാം നേടിയെടുത്തത്, എൻ്റെ മാതാപിതാക്കന്മാർക്ക് കഴിവില്ല, അവർക്ക് ഒരു പഠിപ്പില്ല, അവരിപ്പോഴും കൃഷിക്കാരാണ് എന്നുള്ള ചിന്തയിലൂടെ മറ്റുള്ളവരും പോലും ഞാനാണ് വലിയവൻ എന്നുള്ള ചിന്തയിലൂടെ പോകുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഈ അപ്പനും അമ്മയും ഇല്ലായെങ്കിൽ ഈ മകനുണ്ടാവോ ഈ ലോകത്തിൽ? ഈ അപ്പനും അമ്മയല്ലേ ഈ മകനെ വളർത്തി പരിപാലിച്ചത്, ഇങ്ങനെ പഠിക്കാനും ബുദ്ധിപരമായി ചിന്തിക്കാനുള്ള കഴിവ് നൽകിയത്? അല്ലാണ്ട് സ്വന്തം കഴിവുകൊണ്ടാണ് നേടിയെടുത്തത്? അതുകൊണ്ട് ദൈവം തമ്പുരാൻ തന്ന കഴിവുകൊണ്ടാണ് ഇതെല്ലാം നേടിയെടുത്തതെന്ന് ആത്മപരിശോധന ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നെഗറ്റീവ് എനർജി ലഭിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒരിക്കലും പറഞ്ഞു നടക്കരുത് എന്നുള്ളതാണ് സൂചിപ്പിക്കുക. പോസിറ്റീവ് എനർജി ആയിട്ടുള്ള, ദൈവം തമ്പുരാൻ്റെ ദാനമാണ് എനിക്ക് ഈ വീട്, ഈ 10 സെൻറ്റ് സ്ഥലം എനിക്ക് കിട്ടിയ ദൈവം തമ്പുരാൻ്റെ കഴിവുകൊണ്ടാണ്, എൻ്റെ മക്കൾക്ക് നല്ല പഠിക്കാനുള്ള കഴിവുണ്ടായ ദൈവം തമ്പുരാൻ്റെ ദാനമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുന്ന ദൈവം തമ്പുരാൻ്റെ കഴിവാണ്. അത് അങ്ങനെ പറഞ്ഞു നടക്കാൻ സാധിക്കുമെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ വിലയുള്ള വ്യക്തികളെ പോലെ ആയിത്തീരാൻ സാധിക്കും. ഇനി രണ്ടാമത്തൊരു കാര്യം, നമ്മൾ വെറുപ്പിൻ്റെ വാക്കുകൾ ഒരിക്കലും പറഞ്ഞു നടക്കരുത്. ആരോടും വെറുപ്പ് വെച്ച് നടക്കരുത്. നമ്മളെ ദ്വേഷിച്ച, നമ്മളെ ചവിട്ടി താത്തിയ, നമ്മളെ തരം താഴ്ത്തിയ, നമ്മൾ കുറ്റപ്പെടുത്തിയ ആൾക്കാരെ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അത് സ്വല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിശാച് നമ്മുടെ കൂടെയുണ്ട്. വെറുപ്പും വൈരാഗ്യം വിദ്വേഷവും കൊലപാതകത്തിലേക്ക് ചെന്നെത്തിക്കുന്ന രീതിയിൽ പിശാച് നമ്മളെ വഴി നടത്തും. അതല്ലേ ദൈവം തമ്പുരാൻ പറയുന്നത്, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ആ പൂർണ്ണ ബോധ്യത്തോടെ മുന്നോട്ട് പോകാൻ ഞാനും നിങ്ങളുമൊക്കെ പരിശ്രമിക്കുകയാണെങ്കിൽ പിശാചിനെ നമുക്ക് തൂത്തെറിയാൻ സാധിക്കും. അതേ പ്രിയ മക്കളെ, നമ്മൾ ഇന്നേ ദിവസം ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കുക. ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അവൻ അനുഭവിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കുണ്ടായതിനേക്കാൾ വിഷമം പ്രയാസവും രോഗപ്പേടിയും അവനുണ്ടാകട്ടെ, അങ്ങനെയൊരു ചിന്ത നമ്മൾ വെറുപ്പിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, വിദ്വേഷത്തിൻ്റെ, അസൂയയുടെ, പരദൂഷണത്തിൻ്റെ, ഏഷണയുടെ ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ കടന്നു വരരുത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് തിന്മയുടെ ഭാഗത്തു നിന്ന് മാറി നിന്നുകൊണ്ട് നാവിനെ കടിഞ്ഞാൻ നിയന്ത്രിച്ചുകൊണ്ട് നന്മയിലേക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ഇത് ചെയ്യരുത് എന്നാണ് സൂചിപ്പിക്കുക. അതായത് വെറുപ്പ് വൈരാഗ്യം വിദ്വേഷമൊക്കെ മാറ്റിവെക്കാൻ പരിശ്രമിക്കുക.
എന്നിട്ട് നമ്മൾ പറയണം പോസിറ്റീവായിട്ട് അവരെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച അനുഗ്രഹത്തിൻ്റെ ഉറവിടമാക്കണം കർത്താവേ എന്ന് പറയുക. അപ്പോൾ നീ ഒരു വലിയ അനുഗ്രഹമായി തീരും, പടുവൃക്ഷമായി തീരും. നിന്നിൽ ചേക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, നിന്നെ സ്നേഹിക്കാൻ അംഗീകരിക്കാൻ ബഹുമാനിക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. എപ്പോഴും വെറുത്ത് പരദൂഷണം പറഞ്ഞ് ഏഷണി പറഞ്ഞ് നടക്കുന്ന വ്യക്തിയെ ആരും തന്നെ സ്നേഹിക്കില്ല. ദൈവം തമ്പുരാൻ തന്നെ കൈവിടും. പിശാചു നിന്നെ സ്നേഹിക്കും, പിശാചു നിന്റെ കൂടെ കൊണ്ട് നടക്കാൻ പരിശ്രമിക്കും. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം മറന്ന് എല്ലാവരെയും സ്നേഹിക്കാനും അംഗീകരിക്കാനും അവരെ ബഹുമാനിക്കാനുള്ള അവസരം നമ്മൾ പാർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. സൽപ്പേരിന് കളങ്കം വരുത്താതെ നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മൂന്നാമത്തെ കാര്യം, നിരാശയിൽ നിന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. മനമടുത്തു, ഇനി ജീവിതം ഒന്നും തന്നെ വേണ്ട, മരിക്കാം, അങ്ങനെ നിരാശപ്പെട്ടുള്ള ഒരു ജീവിതശൈലി നമുക്കുണ്ടാകരുത്. നീ നല്ല ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ നാവിനെ കടിഞ്ഞാനിട്ടുകൊണ്ട് നീ ദൈവ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ പരിശ്രമിക്കുക. അതുകൊണ്ട് നിരാശയുള്ള ജീവിതത്തിലൂടെ കടന്ന് പോകരുത്. മടുത്തുപോയി, ഇനി ജീവിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെയുണ്ട്. അതുകൊണ്ട് ഇന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇപ്പോഴീ വചനം ഈ സങ്കീർത്തകൻ പറയുന്നത് പോലെ നീ നിന്റെ നാവിനെ നിയന്ത്രിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക. എന്നെ ദൈവം പരിപാലിക്കും, എന്നെ ദൈവം നയിക്കും, എന്നെ ദൈവം വഴി നടത്തും, എന്നെ ദൈവം മഹത്വത്തിലേക്ക് കൈപ്പിടിച്ചു ഉയർത്തും. ഈ ബോധ്യത്തോടെ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. അല്ലാതെ നിരാശപ്പെട്ട് ഹോപ്പ്ലെസ് ആയിട്ട് നമ്മൾ ഒരിക്കലും നടക്കരുത്. അത് പിശാചാണ് നിരാശയിലേക്ക് കൊണ്ടുവരിക, അവസാനം തന്നെ കൊലപാതകത്തിലേക്ക് ഒടുവിൽ ചെന്നെത്തിക്കും. അതാണ് അവൻ്റെ സൂത്രവിദ്യ. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യനല്ല, ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ തന്നെ നമ്മൾ ദൈവത്തോട് മാപ്പ് ചോദിച്ച് അടുക്കണം. ഈ മനമെടുത്ത് പോയ ജീവിതശൈലി നമ്മൾ മാറ്റിയെടുക്കണം. അതുകൊണ്ട് പ്രിയ മക്കളെ, പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റീവ് എനർജി ലഭിക്കാനും വേണ്ടി, ആത്മീയ ചൈതന്യം ലഭിക്കാനും വേണ്ടി എപ്പോഴും ദൈവം തമ്പുരാൻ്റെ മുമ്പിൽ, ദിവ്യകാരണത്തിന് മുമ്പിൽ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, ഒരിക്കലും ശാപവാക്കുകൾ നമ്മൾ ഒരിക്കലും പറയരുത്. നീ മുടിഞ്ഞേ പോകൂ. ചില അമ്മമാരുണ്ട്, മക്കൾ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്യുമ്പോൾ അവർ പറഞ്ഞനുസരിക്കാതിരിക്കുമ്പോൾ നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്ന് പറഞ്ഞ് ശപിക്കുന്ന മാതാക്കന്മാരുണ്ട്. ശാപേൽക്കില്ല, എങ്കിലും നമ്മൾ അങ്ങനെ പറഞ്ഞ് നെഗറ്റീവ് എനർജി കൊണ്ട് നടക്കരുത്. അപ്പം അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ശപിച്ചാലോ മറ്റുള്ള ഭസ്മമാക്കി കളയാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി കടന്നു വന്നിരിക്കുക. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ശാപവാക്കുകൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ദൈവം തമ്പുരാൻ എല്ലാവരും രക്ഷിക്കാൻ വേണ്ടി കടന്നു വരുന്നവനാണ്. അതുകൊണ്ട് തൻ്റെ മകനെ നമുക്ക് വേണ്ടി വ്യയം ചെയ്തുകൊണ്ട് ഈ ലോകത്തിലേക്ക് പറഞ്ഞയച്ചത് എന്തിനു വേണ്ടി? സകല മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ? ശിക്ഷിക്കാൻ വേണ്ടിയല്ലോ. നമുക്കറിയാം ദൈവം ഒരിക്കലും ഒരു മനുഷ്യനെയും ശിക്ഷിക്കുന്നില്ല. പക്ഷേ മനുഷ്യൻ്റെ പ്രവൃത്തികൾ ശൈലി കൊണ്ട് അവൻ ശിക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത് സ്വന്തമായിട്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നിരാശയിൽ ദുഃഖത്തിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവൻ, ശാപവാക്കുകൾ ഉച്ചരിക്കുന്നവൻ, അല്ലെങ്കിൽ നിരാശയിലൂടെ കടന്നു പോകുന്നവനൊക്കെ പിശാചിൻ്റെ അടിമയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ ബോധ്യത്തോളിൽ നിന്ന് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ പരിശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, കുറ്റബോധത്തിൽ നിന്ന് നമ്മൾ പറഞ്ഞു നടക്കരുത്. കുറ്റബോധം, അതായത് ഇതെല്ലാം എൻ്റെ മാതാപിതാക്കളിൽ നിന്നാണ് ഉണ്ടായത്. മാതാപിതാക്കളാണ് കാരണം ഈ പ്രശ്നം ഉണ്ടാകാൻ. അവരാണ് ഇതിൻ്റെ തുടക്കം ഇട്ടിരിക്കുന്നത്. അത് മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി തരം താഴ്ത്തി സംസാരിച്ച് ഒരിക്കലും നടക്കരുത്. പ്രീതി മക്കളെ, പല മക്കളും തകർന്ന് തരിപ്പണമായി പോയതിൻ്റെ അടിസ്ഥാന കാരണം ഈ കുറ്റബോധത്തോടെ ജീവിച്ചതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് പ്രഭാഷണം 3:9 പറയുന്നു, അപ്പൻ്റെ അനുഗ്രഹം കുടുംബത്തെ ബലവത്താക്കും, അമ്മയുടെ ശാപം കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കും. അതാണ് അപ്പൻ്റെയും അമ്മയുടെയും അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലുണ്ടാകണം. ഈ മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാകണം. പിതാവായ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെയുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു തിന്മയും നമ്മളിലേക്ക് കടന്നു വരികയില്ല, പിശാച് നമ്മൾ അലട്ടുകയില്ല. അവനറിയാം നമ്മുടെ അരികെ വന്ന ഒരു കാര്യം കിട്ടാൻ പോകുന്നില്ല, ഇവൻ ദൈവത്തിൻ്റെ മകനാണെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് ഈ ലോകമെമ്പാടും ഇരുന്ന് ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, ഇന്ന ദിവസം നമ്മൾ തീരുമാനമെടുക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഹങ്കാരത്തിലൂടെ, നിരാശയിലൂടെ, ശാപവാക്കുകളിലൂടെ, അല്ലെങ്കിൽ കുറ്റം പറച്ചിലൂടെ, തരംതാഴ്ത്തിലൂടെ ഒന്നും നമ്മൾ ഒരിക്കലും കടന്നു പോകരുത്. എപ്പോഴും ദൈവത്തിൻ്റെ ദാനമാണ് എൻ്റെ ജീവിതം, ദൈവം തന്ന അവസരമാണ് ഈ നിമിഷം, ദൈവം തന്ന പ്രഭാതമാണ് എനിക്ക് ഈ പ്രഭാതം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ദാനമായി കിട്ടിയ ഈ ദിവസം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ദൈവമക്കളെ പോലെ ജീവിക്കാൻ ഞാൻ പരിശ്രമിക്കുമെന്ന് നമ്മൾ തീരുമാനമെടുക്കുക. അപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. കാറിൻ്റെ ചില്ലുമൊക്കെ എഴുതുന്നു ഗിഫ്റ്റ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ ദാനമാണ് ഇത്. അങ്ങനെ എഴുതി വെച്ചുകൊണ്ടൊന്നായില്ല, എപ്പോഴും നമ്മൾ പറയണം ദൈവം തമ്പുരാൻ്റെ ദാനമാണ് എനിക്ക് കാറ്, എനിക്ക് തന്നിരിക്കുന്ന വീട് ദൈവത്തിൻ്റെ ദാനമാണ്,
എനിക്ക് തന്നൊരു മാതാപിതാക്കന്മാർ ദൈവത്തിൻ്റെ ദാനമാണ്, എനിക്ക് തന്ന ഈ സ്ഥലം ദൈവത്തിൻ്റെ ദാനമാണ്, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് നമ്മൾ പറഞ്ഞ് പ്രഖ്യാപിച്ച് നടന്നു നോക്കിയാൽ പിന്നെ ഒരു തിന്മയും അവിടേക്ക് കടന്നു വരികയില്ല, ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. എപ്പോഴും പോസിറ്റീവ് എനർജിയാണ്. ആത്മീയ സന്തോഷത്തിൽ നിറയാൻ സാധിക്കും, ആത്മീയ നിർവൃതിയിലൂടെ കടന്നു പോകാൻ സാധിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതേ പ്രിയ മക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യരായിത്തീരുക. അതിന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പറഞ്ഞു നടക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം നഷ്ടമായി പോകുന്ന അടിസ്ഥാന കാരണം എന്താ? ഏഷണിയും പരദൂഷണവും ദുഃഖവും വേദനയും കടന്നു പോകുന്നതിൻ്റെ പേരില്ല. അതുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കണം. എന്താ? ഒറ്റ തീരുമാനമെടുക്കാനാണ് നമുക്ക് സാധിക്കുക. സങ്കീർത്തന പുസ്തകത്തിലെ 32:9 കടിഞ്ഞാൻ കൊണ്ട് നിന്റെ നാവിനെ നിയന്ത്രിക്കുക, നീ ഒരിക്കലും കുറ്റം പറയില്ല എന്ന് തീരുമാനമെടുക്കുക. സങ്കീർത്തകൻ 56:8 പറയുന്ന, അവിടെ നിന്റെ അലച്ചിൽ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീര് കുപ്പിയിലാക്കി ശേഖരിച്ചു വെച്ചിരിക്കുന്നു. നിനക്ക് എന്ത് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അലച്ചിലോ ദുഃഖമോ നൊമ്പരമോ വേദനയോ ഉണ്ടെങ്കിൽ അതെല്ലാം ദൈവനമ്പരം കാണുന്നുണ്ട്. അതുകൊണ്ട് ദൈവം നിന്നെ നോക്കിക്കൊള്ളും. ആ ബോധ്യത്തോടെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ദൈവം തന്ന ഈ അവസരം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം തന്ന ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം തന്ന ഈ പ്രഭാതം ദൈവത്തിൻ്റെ ദാനമാണ്. സർവസ്വവും ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കുകയും ചെയ്യാം. ആബാ പിതാവേ, സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാ ഞങ്ങളെല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനും കാര്യവാനായ ദൈവമേ, ഇന്നേ ദിവസം പ്രത്യേകിച്ച് ഞങ്ങളുടെ ജീവിതവും സർവസ്വവും ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്നുള്ള ചിന്തയിലൂടെ ഞാനെന്നുള്ള ഭാവം എടുത്തു മാറ്റി എളിമപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവവും പുത്രനായ ദൈവവും പിതാവായ ദൈവവും ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവമേ, ഇന്നേ ദിവസം പ്രത്യേകിച്ച് അങ്ങയുടെ സന്നിധിയിൽ ദാനമായി കിട്ടിയ ജീവിതം, ദാനമായി കിട്ടിയ കഴിവുകൾ മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്ന പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പുത്രനായ യേശുവേ, ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഈ ലോകത്തിൽ ജന്മമെടുക്കുകയും ഞങ്ങളുടെ കൂടെ നടക്കുകയും ഞങ്ങൾക്ക് വേണ്ടി രക്തം വിലയായി കുരിശിൽ കിടന്ന് സ്വയം ബലിയർപ്പിച്ച് ഞങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്ത പുത്രനായ യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പുത്രൻ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ്, ഇന്ന് സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവ്, അഭിഷേകത്തിൽ നിറയുന്ന ആത്മീയ പിൻബലം നൽകിക്കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ് എന്നാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യം ഞങ്ങൾ അനുസ്മരിക്കുക. അമ്മ ഞങ്ങളെ കൂടെയുണ്ടെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇപ്പോൾ ഞങ്ങളെ സമീപം നിൽക്കുന്ന പരിശുദ്ധ അമ്മേ, ഈ സമയങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഞങ്ങൾ അഭിഷേകത്താൽ നിറയാൻ എപ്പോഴും ദൈവത്തിൻ്റെ ദാനമാണ് ഞങ്ങളുടെ ജീവിതം എന്ന പൂർണ്ണ ബോധ്യം ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസം വെച്ച് തിരുക്കുമാരനോട് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കും. സകല വിശുദ്ധാത്മാക്കളെ, വിശുദ്ധന്മാരെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓരോരുത്തരുടെയും നാമത്തിന് കാരണഭൂതരായ വിശുദ്ധാത്മാക്കളെ, ഞങ്ങളുടെ ഇടവും മധ്യസ്ഥരായിട്ടുള്ള വിശുദ്ധന്മാരെ, ഇതാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും മാതൃകയായിട്ട് പിതാവായ ദൈവം തന്നിട്ടുള്ള വിശുദ്ധന്മാരാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. ദൈവത്തിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച്, ദൈവേഷ്ടമനുസരിച്ച്, സർവസ്വവും ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള ചിന്തയിലൂടെ വിശുദ്ധന്മാരെ ഞങ്ങൾക്ക് വേണ്ടി ദൈവപിതാവിൻ്റെ മുമ്പിൽ മാധ്യസം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണമേ.
ജന്മമെടുത്ത ദൈവത്തിൻ പൈതലാം വിൻസെന്റ് ലോകത്തിൻ കൂരിരുൾ പേറി ആടിയുലഞ്ഞ് വാടി നടന്നു പരിശുദ്ധാത്മാവിൽ നവജന്മം പൂണ്ടു നവശക്തിയാർന്നു വചനവും അതുപോൽ കൂദാശകളും അവനീ നൂതന ദർശനമേകി വചനവും അതുപോൽ കൂദാശകളും അവനീ നൂതന ദർശനമേകി തോറും തെളിച്ചു നീങ്ങി സുവിശേഷത്തിൻ ദീപശിഖ ജനരാശികളിൽ അടിമത്വത്തിൻ ബന്ധനമകറ്റി ആത്മാവിൻ്റെ കുളിർകാറ്റേകി അഴുപ്പൂച്ചാലിൽ വേദനയാലും പട്ടിണിയാലും വലയുന്നവരെ വിൻസെന്റെന്നും ടുത്തു മാറിലണച്ച് അപ്പം നൽകി അഭയം നൽകി അപ്പം നൽകി അഭയം നൽകി പോയിൽ ജന്മമെടുത്ത ദൈവത്തിൻ പൈതലാം വിൻസെന്റ് ലോകത്തിൻ കൂരിരുൾ പേറി ടിയുലഞ്ഞ് വാടി നടന്നു പരിശുദ്ധാത്മാവിൻ പുതു സ്പർശനമേറ്റവൻ നവജന്മം പൂണ്ടു നവശക്തിയാർന്നു വചനവും അതുപോൽ കൂദാശകളും അവനീ നൂതന ദർശനമേകി വചനവും അതുപോൽ കൂദാശകളും സഹചരിലെല്ലാം പാവനാത്മാവിൻ കൃപയേകി വിൻസെന്റച്ചൻ വിശ്വാസത്തെ സംരക്ഷിച്ചെങ്ങും പ്രകാശിപ്പിച്ചു യേശുവചനം യേശു മാർഗം അന്ത്യം വരെയും വിശ്വസ്തതയാൽ നെഞ്ചിലേറ്റി കാത്തു പോന്നു കൈകളിലേക്ക് അങ്ങനെ കൃപയാൽ വിണ്ണിലുയർന്നു വിശുദ്ധനായി പോയിൽ ജന്മമെടുത്ത ദൈവത്തിൻ പൈതലാം വിൻസെന്റ് ലോകത്തിൻ കൂരിരുൾ പേറി ആടിയുലഞ്ഞ് വാടി നടന്നു പ്രിയ ദൈവമക്കളെ
ഇന്നേ ദിവസം പ്രത്യേകിച്ച് മരിയം കൂടാരങ്ങളിലിരുന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലിരുന്ന് കൊന്ത് ചൊല്ലി നൊവനങ്ങളിൽ പങ്കെടുത്ത് വിശുദ്ധ ബലി അർപ്പിച്ച് ത്യാഗപ്രവർത്തികൾ ചെയ്ത് ഈ പ്രഭാത വിരുന്ന് വലിയ അഭിഷേകമായി തീരുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മരിയ മക്കളോടും കൂടെ ചേർന്ന് ഇപ്പൊ ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ത്യാഗപ്രവർത്തികൾ ചെയ്തുകൊണ്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുത്തുകൊണ്ട് ഉപവസിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാ മക്കളോടും ഒത്ത് സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ, പ്രാർത്ഥനയുടെ കൂട്ടായ്മയിൽ നമുക്കൊന്നു ചേരാൻ പരിശ്രമിക്കാം. ഇതൊരു വലിയ ഒരു അഭിഷേകമായി തീരാൻ പരിശ്രമിക്കുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയ ദൈവമക്കളെ, ഈ നിമിഷം വലിയൊരു ആശീർവാദത്തിലൂടെ ദൈവം തമ്പുരാൻ നമുക്ക് നൽകാൻ പോകുന്ന വൻ കൃപകളെ ഓർത്ത് നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാം. മാർപ്പാപ്പയോടൊത്ത്, കർദിനാൽമാരോടൊത്ത്, നമ്മുടെ ഓരോരുത്തരുടെയും രൂപതയിലെ മെത്രാന്മാരോടൊത്ത്, എല്ലാ അഭിഷക്തരോടും സന്യസ്തരോടുമൊത്ത്, വചനം പങ്കുവച്ച് നടക്കുന്ന വചന പ്രഘോഷരോടൊത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ പ്രത്യേകമായ കാരുണ്യം കൊണ്ട് മാത്രമാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാകട്ടെ. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ജീവൻ തന്ന ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ പോകുന്ന ഈ നിമിഷത്തിൽ നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാട് ദുരിതങ്ങളും വിട്ടുപോകുവാൻ, ആകുലതകൾ വിട്ടുപോകുവാൻ ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് യേശു മിശിഹായ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ മേലും നമ്മുടെ നിയോഗങ്ങളുടെ മേലും ഉണ്ടാകുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, ഇന്ന ദിവസം ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയും നല്ലൊരു സുപ്രഭാതം ദൈവം തന്നതിനോർത്ത് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.